പുറത്തിറങ്ങി എന്തെങ്കിലും പണി ചെയ്യാനും പുറത്തേക്ക് പോകാനും ശ്രമിച്ച ആദ്യം എൻ്റെ കൂടെ കൂടുന്ന ആൾ റീനു ആണ് കേട്ടോ. അവൾ ഇന്ന് ഞാൻ മുറ്റം തൂക്കുമ്പോൾ ഓടി വന്ന് തെങ്ങിൻ്റെ മണ്ടയിൽ കയറി ഇരിക്കുക. തെങ്ങ് കയറ്റമാണോ ഉദ്ദേശമെന്നറിയില്ല. ദേ തെങ്ങ് മാന്തി പറിക്കുന്നുണ്ട്. എൻ്റെ പൊന്നോ, ഇവിടുത്തെ കാര്യങ്ങൾ ഇതൊക്കെയാ. ഞാൻ എൻ്റെ മുറ്റമൊക്കെ തൂത്തതിന് ശേഷം കഴിഞ്ഞ ദിവസം വെച്ച് കൂട്ടിയ പച്ചക്കറികളൊക്കെ ഇല്ലേ, അതൊക്കെ വളർന്ന് നിൽക്കുക. അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതൊക്കെ ഒന്ന് നനയ്ക്കുകയും വേണം. ദാ പയറൊക്കെ പടർന്ന് മേലോട്ട് കയറാൻ തുടങ്ങി. പഴത്തിൽ കയറ്റാനായിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. ഇനി അതിന് വല കെട്ടി കൊടുക്കണം. ഇതാണ് മോളുടെ ചെറിയ വീട്. കഴിഞ്ഞ ദിവസം മോൾ ഉണ്ടാക്കിയതാ. ഇടയ്ക്ക് എനിക്ക് ഒറ്റയ്ക്കിരിക്കാമല്ലോ, റാമ്പോയ്ക്ക് ഇരിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ടാക്കിയ വീടാണ് കേട്ടോ അത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് കപ്പക്കമ്പ് കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നായിരുന്നേ. അതെല്ലാം ഒന്ന് നട്ടുപിടിപ്പിക്കണം. എല്ലാം വലിയ ചാക്കിനകത്താക്കിയാണ് നട്ടുപിടിപ്പിക്കുന്നത്. കാരണം എന്താണെന്നറിയോ, ഇവിടെ ഒരു ചെറിയ മഴ പെയ്താൽ തന്നെ ഇവിടെ നിറയെ വെള്ളമാവും. പിന്നെ വെള്ളവും വലയും വാങ്ങിക്കേണ്ട അവസ്ഥയാണ്. അതുകൊണ്ട് എല്ലാ സാധനവും ഗ്രോ ബാഗിനകത്താണ് വെച്ച് പിടിപ്പിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ മഴ വരുമ്പോൾ ഇതെല്ലാം നശിച്ചു പോവില്ലേ. താലോലിച്ച് ഓമനിച്ച് കഷ്ടപ്പെട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന പച്ചക്കറിയൊക്കെ വെള്ളം വന്ന് ചീഞ്ഞു പോകുന്നത് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇപ്പോൾ തൊട്ട് ഞാൻ എപ്പോഴും ഗ്രോ ബാഗിനകത്താണ് വെക്കുന്നത്. ഒരു റിസ്ക് എടുക്കണ്ടല്ലോ. മഴ എപ്പോഴാണ് പെയ്യുന്നതെന്ന് അറിയാൻ വയ്യ. ഒരു ന്യൂനമർദ്ദം വന്നാൽ മതി, ഞങ്ങൾക്കിവിടെ വെള്ളപ്പൊക്കമാവും. അപ്പോൾ പിന്നെ അതാ റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് എല്ലാം ഗ്രോ ബാഗിനകത്താക്കി വെച്ചു കേട്ടോ. ഒരു ഗ്രോ ബാഗിൽ തന്നെ 3-5 വെണ്ട ഒരുമിച്ച് വളർന്ന് പൊങ്ങി നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിനെ പല ഗ്രോ ബാഗിലേക്ക് ആക്കാനും വേണ്ടിയിട്ട് കുറച്ച് മണ്ണൊക്കെ എടുത്ത് അതൊക്കെ പല ഗ്രോ ബാഗുകളിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനാവശ്യമുള്ള വെള്ളവും വളവും ഒക്കെ കൊടുത്ത് നനച്ച് നല്ല വൃത്തിയിൽ അടുക്കി വെച്ചു. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ടാറ്റാ.